ടെലിവിഷൻ താരങ്ങളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും വിവാഹിതരായി കഴിഞ്ഞു. ഗുരുവായൂരിൽ വച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. നിരവധി സീരിയലുകളിലും സിനിമകളിലും വേഷമിട്ട നടനാണ് ക്രിസ് വേണുഗോപാൽ. സീരിയലുകളിൽ വില്ലത്തിയായും ക്യാരക്ടർ വേഷങ്ങളിലും തിളങ്ങി നിൽക്കുന്ന നടിയാണ് ദിവ്യ ശ്രീധർ. പത്തരമാറ്റു എന്ന സീരിയലിൽ ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ദിവ്യയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിൽ 2 മക്കളാണ് ദിവ്യയ്ക്കുള്ളത്. ഇന്നലെ മുതൽ തന്നെ വിവാഹ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ഇന്നലെയാണ് ഇവർ കുടുംബത്തോടെ ഗുരുവായൂരിൽ എത്തിയത്. പിന്നാലെ പൂ വാങ്ങാൻ പോകുന്നതിന്റെയും എല്ലാ തയ്യാറെടുപ്പുകൾ നടക്കുന്നതിന്റെയും എല്ലാം വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. തന്റെ 2 മക്കൾക്കും ഒരു അച്ഛനെ കിട്ടിയെന്നാണ് ദിവ്യ സന്തോഷത്തോടെ പറഞ്ഞത്. വിവാഹാലോചന വന്നപ്പോൾ തന്നെ മകളോടാണ് ആദ്യം ആലോചിച്ചത്. മകൾ എസ് പറഞ്ഞോളാൻ കണ്ണുമടച്ച് പറഞ്ഞു. അതിനുശേഷമാണ് വിവാഹാലോചനയുമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ വിവാഹം കഴിഞ്ഞപ്പോൾ മക്കളുടെ സന്തോഷം തന്നെയാണ് കാണേണ്ടത്. ഇതുവരെയും ഏതൊരു രണ്ടാം വിവാഹത്തിലും കാണാത്ത ഒരു തരം പ്രതീതിയാണ്, അല്ലെങ്കിൽ ഒരു സന്തോഷമാണ് ഈ വിവാഹത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. മക്കൾക്ക് ഒരു അച്ഛനെ കിട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനമെന്ന് ദിവ്യ ഇതിനു മുൻപും പറഞ്ഞിരുന്നു. മക്കളെ സാക്ഷിയാക്കിയായിരുന്നു ദിവ്യയുടെ വിവാഹം. ആദ്യ വിവാഹം ഒളിച്ചോട്ടമായതുകൊണ്ട് തന്നെ എല്ലാ ആചാരങ്ങളും നോക്കി ഗുരുവായൂരിൽ താലികെട്ടിന് പിന്നാലെ ബ്രാഹ്മണ ആചാരപ്രകാരം ഓരോ സാരിയൊക്കെ മാറി ഊഞ്ഞാലിലാടി ത്രിമധുരം കൊടുത്ത് ഒക്കെയായിരുന്നു വിവാഹാചാരങ്ങൾ നടന്നത്. പിന്നാലെ മകൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മകനോട് വിവാഹം കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട്, സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ കൈപിടിച്ച് നടക്കുന്ന മകൻ പറഞ്ഞത്, അമ്മ ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്, ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, ഞങ്ങൾക്കൊരു അപ്പനെ കിട്ടി എന്നാണ് മകൻ സന്തോഷത്തോടെ പറയുന്നത്. ദിവ്യയുടെ ചെറിയ മകനാണിത്. ആ കുഞ്ഞിന്റെ മുഖത്ത് തന്നെ നമുക്ക് ആ സന്തോഷം അറിയാം. പിന്നാലെ മകളും പറയുന്നുണ്ട് ഹാപ്പിയാണെന്ന്. ഈ 2 കുട്ടികളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരച്ഛനെ കിട്ടിയതിന്റെ സന്തോഷം അറിയാം. അത്രയധികം വാത്സല്യമാണ് ക്രിസ് വേണുഗോപാൽ ഇവർക്ക് നൽകുന്നത്.